ഇന്ന് വന്നിരിക്കുന്നത് ഇരുപ്പ് വാട്ടർഫോൾസിലാണ്. നമുക്ക് കാണാം. നമ്മൾ വയനാട്ടിൽ നിന്നാണ് കൂർഗിലേക്ക് പോകുന്നത്. അപ്പം കൂർഗിലേക്ക് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ തോൽപ്പെട്ടി വൈൽഡ് ലൈഫ് സാഞ്ചുറി ആണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ഏത് മൃഗത്തെ വേണമെങ്കിലും കാണാം. ചിലപ്പോൾ ആനയോ പുലിയോ കടുവയോ അല്ലെങ്കിൽ മാനോ പോത്തോ എന്ത് വേണമെങ്കിലും കാണാൻ പറ്റും. അപ്പം ശരിക്കും സൂയിൽ പോയി കാണുന്ന പോലെ അല്ല, ഇവിടുന്ന് കാണുമ്പോൾ നമുക്ക് വേറൊരു ഫീൽ തന്നെയാണ്. അപ്പോൾ എന്തിനേലും കാണാൻ പറ്റും എന്നൊക്കെ ആഗ്രഹിച്ച് ഇങ്ങനെ പോവാണ്. ഹനുമാൻ കാര്യമായിട്ട് ഇതുവരെ ഒരു മൃഗത്തിനെ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ആകെ ഒരു ഹനുമാൻ കുരങ്ങിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇനിയിപ്പോൾ എന്തിനൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാൻ പറ്റും. എന്തെങ്കിലും കൊടുക്കാനുണ്ടോന്ന് ചോദിച്ചു വന്നേക്കുക. അല്ല എല്ലാം ഇവിടെ എത്തി. എന്തെങ്കിലും ഉണ്ടോ കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. അങ്ങനെ നമ്മൾ കൂർഗിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നോക്കുവാണെങ്കിൽ അധികം വീടുകൾ അങ്ങനെ കാണാൻ പറ്റത്തില്ല. ഇങ്ങനെ വിട്ട വീടുകളൊക്കെ ഉള്ളത്. പിന്നെ വലിയ തോട്ടത്തിന് നടുക്കൊക്കെ ആയിട്ടാണ് ഓരോ വീടുകളൊക്കെ ഉള്ളത്. ഇവിടെ മതിലുകൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെടികൾ വെച്ചിട്ടുള്ള മതിലുകളാണ്, അല്ലാത്ത മതിലുകളൊന്നുമില്ല. പിന്നെ ഇവിടെ കൂടുതലായിട്ട് കാപ്പിയുടെ തോട്ടങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. നമ്മളങ്ങനെ ഇരിപ്പ് വാട്ടർഫോൾസിന്റെ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം എന്തെങ്കിലും ഫുഡ് കഴിക്കാന്ന് ഓർത്ത് വന്നതാണ്. ഇരിക്കാൻ സ്ഥലമൊക്കെ തന്നത് കടയിൽ നിന്നൊക്കെ കുറച്ച് മാറി ഒരു ഔട്ട്ഡോറിലാട്ടോ. വെജ് മാഗി, ചീസ് മാഗി, ബട്ടർ മാഗി, പനീർ മാഗി, ഇതൊക്കെ ആര് തരും? അവിടെ പോയി ഇത് മിൽമ പോലെ ഇവിടുത്തെ ഏതോ ഒരു ബ്രാൻഡാണെന്ന് തോന്നുന്നു, നന്ദിനി. എന്തായാലും ഇതിന്റെ ബ്രാൻഡ് അംബാസഡറായ നന്ദിനി പശു ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ട്. തലേക്ക് കൊടയും. ഇഷ്ടായോ? ഇങ്ങനെ ഒരുമാതിരി എക്സ്പ്രഷൻ ഒക്കെ ഇടുമ്പോ ഇഷ്ടായിട്ടുണ്ട്. ഒന്ന് കാണിച്ചിട്ടത് പിന്നെ ഒറ്റയ്ക്ക് ഞാൻ കൈ തന്നെ പിടിച്ചോളാം. അപ്പച്ചാന്ന് टोटल एത്ര प्लेट पूरी करनी? രണ്ട് പ്ലേറ്റ് കഴിഞ്ഞല്ലോ. ആ പ്ലേറ്റിൽ ആ പൂരിയുടെ കാര്യം പറഞ്ഞു. ഇത് ഒരാൾക്കുള്ള പൂരിയാണ്. വേറെ എന്ത് പറഞ്ഞു? 4 പൂരി കഴിക്കും. ഒന്ന് കഴിച്ചു കാണിക്കൂ. ഒന്ന് കഴിക്കൂ. ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വരുള്ളൂ കേട്ടോ. ദാറ്റ്സ് നോട്ട് എ പ്രോബ്ലം. കഴിക്കൂ. കസിന്റെ കൊറേ പൂരി കരിഞ്ഞിട്ടുള്ളതുകൊണ്ട് അതിന്റെ ഒരു ചെറിയൊരു ചുവ ഫീൽ ചെയ്യും. കൊള്ളത്തില്ല. അച്ഛന്റെ എക്സ്പ്രഷൻ കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. ആണല്ലേ? പൂരി കുഴപ്പമില്ല, കറി പൂരിക്ക് കറിയില്ലെങ്കിലും കുഴപ്പമില്ല. അതിനുവേണ്ടി അവര് ഇവിടെ കൊണ്ട് ഇരുത്തിയെന്ന് തോന്നുന്നു. എങ്ങനെയുണ്ട് നിങ്ങളുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തവര് അൺസബ്സ്ക്രൈബ് ചെയ്യരുത് കേട്ടോ. ഇവിടെ എല്ലാ സാധനത്തിനെക്കാട്ടിലും ഏറ്റവും നല്ല സാധനം. നീ വേറെ സാധനം ഒന്നും കഴിച്ചില്ലല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ മുഖത്ത് ആ എക്സ്പ്രഷൻ വരുന്നില്ല. ഇവിടെ ഒരാൾ കുറെ നേരമായിട്ട് ടിക്കറ്റ് കൗണ്ടറിലേക്ക് നോക്കിയിരിപ്പുണ്ട്. ഇവിടെ നമുക്കൊരു ചോദ്യം ചോദിക്കാം. ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഇന്ത്യൻസിന് 50 രൂപ, ഫോറിനേഴ്സിന് 110 രൂപ, അങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷൻ കാണിക്കുന്നത് ശരിയാണോ? മലയാള അച്ഛന്റെ അഭിപ്രായത്തിലേ അവിടെ ഫോറിനേഴ്സിന് 110 രൂപ, ഇന്ത്യൻസിന് 50 രൂപ, ഇരട്ടി കൂടുതൽ ചാർജാ മേടിക്കുന്നത് ഫോറിനേഴ്സിനോട്. ശരിയാണോ തെറ്റാണോ? ഇവിടെ നമുക്ക് അതിന് എൻട്രൻസിൽ തന്നെ ഒരു പീപ്പിൾ ഗോഡ് കാണാൻ പറ്റും. പീപ്പിൾ ഗോഡ് എന്ന് പറയുന്ന സമയത്ത് ഹിന്ദു മിത്തോളജി അനുസരിച്ച് ഈ ആൽമരത്തിന്റെ വേരില് ലോർഡ് ബ്രഹ്മയും അതുപോലെ തന്നെ ആൽമരത്തിന്റെ ആ തടിയില് ലോർഡ് വിഷ്ണുവും അതുപോലെ തന്നെ ആൽമരത്തിന്റെ ഇലയില് ലോർഡ് ശിവയും താമസിക്കുന്നതായിട്ടാണ് ഹിന്ദു മിത്തോളജി അനുസരിച്ച് പറയുന്നത്. അത് എവിടെയെങ്കിലും വെച്ച് കാണാം.
ഈ വെള്ളം എന്തായാലും അവിടുന്നാണല്ലോ വരുന്നത്. എൻട്രൻസിൻ്റെ അവിടുന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് കാണാൻ പറ്റുന്നുണ്ട്. ഇത് കിടന്ന് അപ്പുറത്ത് എത്തിക്കഴിയുമ്പോൾ പിന്നെ ഫുള്ള് സ്റ്റെപ്പുകളാണ്. ഹാങ്ങിങ് ബ്രിഡ്ജ് കണ്ടിട്ട് നല്ല വഴക്കമുള്ള പോലെ ഉണ്ട്. ഈ കാട് നിറച്ച് ചീവീടുകളാണെന്ന് തോന്നുന്നു. ചീവീടുകൾ കടകളാന്ന് പറഞ്ഞ് ഒച്ച വെച്ചുകൊണ്ടിരിപ്പുണ്ട്. എന്തോ ചെറിയ ചെരുവൊക്കെ ഉണ്ട് പാലത്തിന്. ഇവിടേക്ക് എത്തുമ്പോഴത്തേനും ആ ചൂടൊക്കെ ഒന്ന് മാറി ഒരു ചെറിയ തണുപ്പൊക്കെ വരുന്നുണ്ട്. ഒരു നല്ലൊരു ഫീലാണ്. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് ഫുള്ള് സ്റ്റെപ്പുകളാണ്. അതായത് നമ്മൾ ഇപ്പം പൊക്കോണ്ടിരിക്കുന്നത് ആ വാട്ടർഫോൾസിൻ്റെ ആ മണ്ടയ്ക്കോട്ടാണ്. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് ഫുള്ള് സ്റ്റെപ്പാണ്. ഒത്തിരി സ്റ്റെപ്പ് കയറാനായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് കയറി ആ വാട്ടർഫോൾസ് കാണാവുന്ന ഒരു ദൂരത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ വേറെ ലെവല് ലുക്കാണ്. നല്ല അടിപൊളി സീനറിയും കാര്യങ്ങളൊക്കെയാണ്. കാര്യമായിട്ട് വെള്ളമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് വെള്ളമൊക്കെ നല്ല കുറവാണ്. ഇവിടെ MT ഫോറസ്റ്റ് സിൻഡ്രോം എന്താണെന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒരു ബോർഡൊക്കെ ഉണ്ട്. എന്താണെന്ന് അങ്ങോട്ട് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കി. കുറച്ചും കൂടെ മുകളിലായിട്ട് നമുക്ക് വാട്ടർഫോൾസിൻ്റെ അടിയിൽ നിന്ന് കുളിക്കാനൊക്കെ ഉള്ളൊരു സ്ഥലമൊക്കെ ഉണ്ട്. അവിടെ പിന്നെ ആൾക്കാരൊക്കെ കുളിക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല എന്നുള്ളൂ. ബൈ ഫ്രം വെയിൻ ഫുഡി.